ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാവിലെ ഞാൻ വണ്ടി ഒന്ന് കഴുകിയായിരുന്നു. കഴുകിയതിന് ശേഷം ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറിയ രീതിയിലൊരു സൗണ്ട് കേൾക്കാൻ തുടങ്ങി. അപ്പോൾ എവിടെ നിന്നാണ് സൗണ്ട് വരുന്നതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എവിടെയോ വെള്ളം വീണിട്ടാണ് ആ ഒരു സൗണ്ട് കേൾക്കുന്നത്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ആ സൗണ്ട് എങ്ങനെയാണെന്ന്. അപ്പോൾ ഈ നമ്മുടെ വണ്ടിയുടെ കീ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഓൺ ആക്കുമ്പോഴത്തേക്കാണ് ഈ ഒരു സൗണ്ട് കേൾക്കണത്. അടുപ്പിച്ച് അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വെള്ളം കടന്നിട്ടുള്ളത് കൊണ്ടാണ് ഈ ഒരു സൗണ്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രോബ്ലം നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് നമുക്കിത് മാറ്റിയെടുക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ സൗണ്ട് മാറത്തുമില്ല കേട്ടോ, ഇങ്ങനെ ഇരിക്കും. നമ്മൾ ജസ്റ്റ് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കി മാറുമോ എന്നറിയാൻ വേണ്ടിയിട്ട്, പക്ഷേ ഒരു രക്ഷയില്ല കേട്ടോ, ആ സൗണ്ട് അങ്ങനെ തന്നെ നിൽക്കുവാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് മാറ്റിയെടുക്കുവാണ് നമ്മൾ. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. സൗണ്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ആ സൗണ്ട് എങ്ങനെ നമ്മൾ വീട്ടിൽ തന്നെ ഈസി ആയിട്ട് നമുക്കത് മാറ്റിയെടുക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ പ്രോബ്ലം വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ സൈക്കിളിൻ്റെ പമ്പാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് വെച്ചാണ് നമ്മൾ ആ സൗണ്ടിൻ്റെ പ്രോബ്ലം മാറ്റിയെടുക്കുന്നത്. അപ്പോൾ ഈ സാധാരണ സൈക്കിളിൽ നമ്മൾ ഇത് ചെയ്യുമ്പം തന്നെ ഇത് ഈ രീതിയിലായിരിക്കും ഇതിനകത്ത് ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റുമേ ഇത് ഊരി മാറ്റുമ്പോൾ ഈ ഒരു ട്യൂബാണ് ഉള്ളത്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ സാധാരണ കാണുന്ന സ്ട്രോയെ ഇതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഈ രീതിയിൽ ഈ രീതിയിൽ ഇത് ഇങ്ങനെ ഫിറ്റായിട്ടിരിക്കും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ ഇൻഡിക്കേറ്ററിൻ്റെ ഈ സ്വിച്ചിൻ്റെ ഭാഗത്തായിട്ടാണ് വെള്ളം കയറിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പമ്പ് നമുക്ക് ഒരാളെ അടിച്ചു തരാനായിട്ട് വേണം. ഈ ഒരു രീതിയിൽ ചെയ്തിട്ട് ഈ സാധനം കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലോട്ട് കയറ്റി വെക്കുക. അപ്പോൾ ഇച്ചിരി കയറിയിരിക്കുമ്പം തന്നെ നമുക്ക് അതിലോട്ട് നമ്മൾ കാറ്റടിച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തോരം വെള്ളം കയറിയിട്ടുണ്ടെങ്കിലും അത് പോയി കിട്ടും. അത് അവിടെയും ചെയ്യണം. അതേപോലെ തന്നെ ഈ സാധനം എടുത്തതിന് ശേഷം ഈ ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ചിൻ്റെ ഇപ്പുറത്തെ സൈഡിലും അതേപോലെ കയറ്റുക. എന്നിട്ട് നമ്മൾ പമ്പ് ചെയ്ത് കൊടുക്കുക. എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് ഒന്ന് കാണിച്ചു തരാവേ. ഈ സൈഡായിട്ട് ഇങ്ങനെ തിരിച്ചതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ ഈ ഓസ് സ്ട്രോ കയറ്റി വെക്കുക. അതിനുശേഷം പമ്പ് ചെയ്യുക. കുറച്ച് പ്രാവശ്യം അങ്ങനെ ചെയ്താൽ മതിയാവും. എന്തെങ്കിലും വെള്ളം കയറി ഇരിപ്പുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. ഇനി അത് മാറ്റിയതിന് ശേഷം ഇപ്പുറത്തെ സൈഡിലും ഇതേപോലെ തന്നെ നമ്മൾ കയറ്റി വെച്ചതിന് ശേഷം ഉള്ളിലോട്ട് ഇച്ചിരി കയറ്റാൻ പറ്റും. ഇച്ചിരി ചെറിയ സ്ട്രോ ആണെങ്കിൽ അതിൻ്റെ ഇടയിൽ കയറാൻ പാകത്തിനുള്ളതാണെങ്കിലും കുഴപ്പമില്ല. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെക്കുമ്പോൾ അതിനുള്ളിൽ എന്തെങ്കിലും വെള്ളം കിടപ്പുണ്ടെങ്കിൽ അതൊന്ന് മാറിക്കിട്ടും. ചെയ്യുന്ന മനസ്സിലായോ? വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ആ സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന്. ഉണ്ടല്ലേ, സൗണ്ട് പോയി. അപ്പോൾ വെള്ളം കയറിയാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റിയൊരു ഹോം റെമഡിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.